നമസ്കാരം, എല്ലാവർക്കും സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജന്യ. തണുപ്പുകാലാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ചുമ, തുമ്മൽ, കഫക്കെട്ട്, പനി തുടങ്ങിയ അസുഖങ്ങളും വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ അസുഖങ്ങൾ വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാനുമുള്ള ഒരു അടിപൊളി കഷായമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ കാണാം. ആയുർവേദ കഷായം ഉണ്ടാക്കുന്നതിനായിട്ട് എന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്ന് ഓരോന്നായിട്ട് നോക്കാം. പനിക്കൂർക്ക ആയുർവേദ മരുന്നാണ് പനിക്കൂർക്ക ഇല. ഇത് നമുക്ക് സാധാരണയായി വരുന്ന ചുമ, പനി, തുമ്മൽ, കഫക്കെട്ട് എന്നിവ മാറാൻ ഉപയോഗിക്കാനാകും. കുട്ടികൾക്കുണ്ടാവുന്ന അൾസറും ദഹന പ്രശ്നങ്ങൾക്കും ഒക്കെ പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കാം. ഇനി വേണ്ടത് തുളസിയാണ്. തൊണ്ടവേദന, ചുമ, കഫക്കെട്ട്, ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് ശമനം നൽകാനായിട്ട് തുളസിക്കാകും. BP കുറയ്ക്കാനും സ്ട്രെസ് കുറയ്ക്കാനും നല്ലതാണ്. ഇനി വേണ്ടത് കരുപ്പെട്ടി ശർക്കരയാണ്. പനി, തുമ്മൽ, ജലദോഷം പോലുള്ള അസുഖങ്ങൾ മാറാനായിട്ട് കരുപ്പെട്ടി ശർക്കര ചായയിലോ വെള്ളത്തിലോ ചേർത്ത് കഴിക്കാം. അടുത്തതായിട്ട് ഒരു 6 ചെറുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കലോറി മാത്രമേ ചെറുള്ളിക്കുള്ളൂ. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ദഹന പ്രക്രിയയെ ഇത് സഹായിക്കും. അടുത്തതായിട്ട് മല്ലിയാണ് വേണ്ടത്. വൈറ്റമിൻസും മിനറൽസും ആന്റി ഓക്സിഡൻസും ഒക്കെ ഇതിൽ ധാരാളമുണ്ട്. തടി കുറയാനായിട്ടും നല്ല ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. അടുത്തതായി വേണ്ടത് കറുത്ത കുരുമുളകാണ്. ദഹന പ്രക്രിയയ്ക്ക് നല്ലതാണ്. അതുപോലെ വെയിറ്റ് ലോസിനും കുരുമുളക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇനി വേണ്ടത് ചുക്കുപൊടിയാണ്. ഷുഗർ കുറയുന്നതിനും ദഹനത്തിനും ഒക്കെ നല്ലതാണ് ചുക്കുപൊടി. ഇനി ജീരകമാണ് വേണ്ടത്. ഡയറിയ പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും ഷുഗറും കൊളസ്ട്രോളും മാറാനും നല്ലതാണ്. തടി കുറയാനും ജീരകവെള്ളം നല്ലതാണ്. അവസാനമായിട്ട് 2 ഗ്ലാസ് വെള്ളം കൂടി വേണം. വെള്ളം 1 ഗ്ലാസ് ആയിട്ട് വറ്റിച്ചെടുക്കണം. ഇനി തയ്യാറാക്കാനായിട്ട് ഇതുപോലൊരു പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചെറുള്ളി 6 എണ്ണം ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുരുമുളക് കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇടിച്ച് ചതച്ചെടുക്കണം. നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. അല്പം കാപ്പിപ്പൊടി കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് 2 ഗ്ലാസ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പനിക്കൂർക്ക ഇടാം. അതിനുശേഷം തുളസി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയും കുരുമുളകും ചതച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം ചേർക്കണം. 1/4 ടീസ്പൂൺ മല്ലിയും ഇടാം. ഇനി വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ചുക്കുപൊടിയാണ്. 2 ടേബിൾ സ്പൂൺ കരിപ്പെട്ടി ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര മധുരത്തിനനുസരിച്ചാണ് ഇടേണ്ടത്. അവസാനമായിട്ട് കാപ്പിപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരൊറ്റ ഗ്ലാസ് ആയിട്ട് നമുക്ക് തിളച്ച് കിട്ടണം. നന്നായിട്ട് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ചെറിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കുറച്ച്, അതായത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം 3 നേരം വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അസുഖങ്ങൾ മാറാൻ നല്ലതാണ്. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ 1 ഗ്ലാസ്, അതായത് ഇതിൻ്റെ പകുതിയുള്ളൊരു ഗ്ലാസ് മുഴുവൻ എടുത്ത് ഒരു 2 നേരം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ പെട്ടെന്ന് മാറും. എല്ലാവരും വീട്ടിലിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ എളുപ്പമാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.